പറ്റിൽ നാട്ടിൽ വരണം ചാനലിൽ പോയി എന്നൊക്കെ പറഞ്ഞു. ഇത് എപ്പിസോഡ് ടിവിയിലും വരും, കാണുമ്പോ ദാരിദ്ര്യം എന്ന് പറയുകയും ചെയ്യും. ഒളിച്ച് ബൈക്കിന്റെ ബാഗ് ചെയ്യുന്നിട്ട് രണ്ടോർക്ക് ലേപ്പലുണ്ട്. നീ സംസാരിക്കലത് കേക്ക് പറഞ്ഞിട്ട് ഈ ലേപ്പൽ പൊത്തി പിടിച്ചിട്ട് നീ ഇങ്ങനെ സംസാരിക്കല, അവൾ ഇങ്ങനെ കേക്കും. അവളെ ലേപ്പൽ നാക്കുകാരെ കൊടക്കും. ഈ നാക്കിനെ പിടിച്ച് നിർത്താൻ പറ്റുന്ന പാടി എനിക്ക് തന്നെ അറിയാം. പ്രേക്ഷകരെ നിങ്ങളെ പറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് കൂട്ടർ നടന്മാരെ. താളം പോലെ ഇങ്ങനെ നമ്മളെ ഈ നെയ്ത്തിൽ പോലെ അതുപോലെ നീ എവിടെ പോയിട്ട് വന്ന്. ഫൺ വിത്ത് സ്റ്റാറിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളെയാണ് നമുക്കിന്ന് ഫൺ വിത്ത് സ്റ്റാറിൽ കിട്ടിയിട്ടുള്ളത്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ ഫേമുകളായ ശിവപ്രസാദും ശ്രീജിത്തുമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഓക്കെ, വെൽക്കം ടു ദ ഷോ. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സീസൺ 1 കഴിഞ്ഞു, സീസൺ 2 എത്തി. ബമ്പറുകളുടെ പൂരങ്ങളാണ് നിങ്ങളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? എങ്ങനെ കണ്ടന്റ് കിട്ടുന്നുണ്ട്? ബാലരാമപുരം വിളയിലാണ്. ഓക്കെ, അവിടെ ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്, കുറെ ടീമുണ്ട്. ഓക്കെ, ബൗളർ ആണോ? രണ്ട് ഓൾറൗണ്ടേഴ്സ് ആണ്. ഓ ഓക്കെ, അങ്ങനെ ക്രിക്കറ്റിൽ നിന്നാണ് ഈ അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഓ സീരിയസ്ലി? സീരിയസ് ആയിട്ട് എനിക്ക് ഇവര് പറയുമ്പോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോ എന്നെ ട്രോള് അമ്മയാണ് സത്യതൊക്കെ കളിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണോ? ഈ നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ അവിടെ നിന്നാണോ തുടങ്ങിയത്? കോംബോ തുടങ്ങി അവിടെ നിന്നല്ല, പക്ഷെ പരിചയപ്പെട്ടത് ക്രിക്കറ്റിലൂടെയാണ് കൂടുതലായിട്ട് അടുത്തത്. സ്കൂളില് എന്റെ സീനിയർ ആയിരുന്നു ഭയ, അങ്ങനെ ചെറിയൊരു പരിചയമുണ്ട്. പക്ഷെ ക്രിക്കറ്റ് കളിക്കാൻ പോയി പ്രായം കണ്ടോ ചേട്ടനാണ് എന്ന് പറഞ്ഞു. ഞാൻ പറയും അവന് പ്രായമുണ്ട്, എന്നെ കണ്ടു കാണുമ്പോൾ തോന്നുന്നു നല്ല പ്രായം തോന്നുന്നു. അതെ അതെ, പക്ഷെ ഞാൻ പറയും അവനാണ് പ്രായം കൂടുതൽ. പറയട്ടെ, സാരമില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാനല്ലേ. ആ പോട്ടെ, എന്നിട്ട് അങ്ങനെയാണ് പരിചയപ്പെട്ട്. പിന്നെ ഗൾഫിലൊക്കെ പോയി, രണ്ടു വർഷം ഗൾഫിലൊക്കെ പോയിട്ട് വന്ന് ആ സമയത്താണ് ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു സാധനം നമ്മളെ ഇതിലോട്ട് വന്നത്. അപ്പം ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മളതിനെ അറിയാതെ നമ്മൾ വൈറലായി, ഭയങ്കര റീച്ചും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതൊരു കണ്ടിന്യൂസ് ആയി. എന്നുവെച്ചാൽ ഒരു 5 മണിയൊക്കെ നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വിളിക്കും, എവിടെ ഉണ്ട്, പിന്നെ വീട്ടിൽ വരുന്നു, ഏതെങ്കിലും ഒരു മ്യൂസിക് ചെയ്യുന്ന ഒരു കണ്ടന്റ് ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് അതങ്ങ് ഭയങ്കരമായിട്ട് വൈറലായി. ടിക്ടോക്ക് നിർത്തി ബാൻ ചെയ്തപ്പോഴാണ്, അപ്പോഴത്തേക്കാണ് ബെമ്പർ ചിരിയിൽ ഒരുതോലെ ഓഡിഷൻ. ബെമ്പറിന്റെ ഒരു റീല് കണ്ടിട്ടാണ് അത് പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അറിയില്ല ഇത്ര വൈറലാവും. ഞാൻ വൈകുന്നേരം കല്യാണത്തിന് പോയപ്പോൾ നീ നിഴലായിട്ട് പോയി ഭയങ്കര വീഡിയോ നല്ല റീച്ച് ആയിരുന്നു കണ്ടെന്ന് പറഞ്ഞു. നോക്കിയപ്പോ 100+ 100+ അങ്ങനെ നമ്മൾ ആദ്യ ടിക്ടോക്കിന്റെ സമയത്ത് അങ്ങനെ കാണുമ്പോൾ ഭയങ്കര അവൾക്ക് അങ്ങനെ ആ വീഡിയോ കണ്ടാണ് ബെമ്പർ ചിരിയിലോട്ട് വെച്ചത്. അപ്പോഴത്തേക്കും ഞാൻ ഇവിടെ ബാറ്റ് ചെയ്യുന്നു, ഞാൻ കൂട്ടുകാരെന്ന് വിചാരിച്ചു ഡാ പോടാ വെച്ചിട്ട് പോടാ നമുക്ക് അറിയാന്ന് പറഞ്ഞു. മനോരമ വിളിച്ചപ്പോ പിന്നെ കട്ട് ചെയ്ത് കുറച്ച് പിന്നെയും വിളിച്ചു, ഇല്ല ഇത് മനോരമ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ചോദിച്ചിട്ട് ഉള്ളത് എന്നെ അറിഞ്ഞുവിടാ, പിന്നെയും വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെയാണ് വിളിച്ചു, എന്താണ് തീരുമാനം എന്താ? ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് വന്നില്ല, എന്തായാലും ഒറ്റയ്ക്ക് വന്നിട്ട് എനിക്ക് അറിഞ്ഞുവിടാ, കൂട്ടുകാരനെ കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ അവർ ആദ്യം പറഞ്ഞു ഇല്ല നോക്കട്ടെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം സാഹിബ് വിളിച്ചപ്പോഴാണ് ആ കൂട്ടുകാരനെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ കൂട്ടുകാരെ ഇവിടെ എത്തിയത്. അവിടെ കോമഡിയാ, അവിടെ വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഒരു കണ്ടന്റ് ഇപ്പൊ നമ്മൾ സ്കിറ്റ് ചെയ്യുന്ന
നമ്മളെ കിണറ്റിൽ നിന്ന് വെള്ളം കോരണത് ഒക്കെ സ്ലോ മോഷൻ ഇട്ട് സ്ലോ മോഷൻ ഇട്ട് അതിന്റെ രണ്ട് മിനിറ്റ് സ്ലോ മോഷൻ ഞാൻ നടന്നു പറഞ്ഞു ഇങ്ങനെ നടന്നു ഡയലോഗ് നമ്മള് കാരണം ടിക്ടോക്ക് ചെയ്യുന്ന അതേ പേറ്റലാണ് അയച്ചു കൊടുത്തത് സംസാരമൊന്നും ഇല്ല ചെറിയ ചെറിയ സൗണ്ടുകളും മ്യൂസിക് ആയിരിക്കും അതിൽ കണ്ടന്റ് ആയിരിക്കും എന്തെങ്കിലും ഒരു ചെറിയ സിറ്റുവേഷൻ ചെയ്ത് അങ്ങനെയാണ് അപ്പൊ ഇത് അയച്ചു കൊടുത്തപ്പോ അവരൊന്നും ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീഡിയോ അങ്ങനെയാണ് ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു സ്കിറ്റ് നമ്മൾ ആദ്യം ചെയ്ത് അവിടെ പോയപ്പോ നമുക്ക് അറിഞ്ഞു ഞാൻ ചെന്ന് കയറിയപ്പോ ഇവന് ആദ്യം ഞാനിപ്പോ ഏതോ വലിയ സ്ഥലത്ത് ഇരുന്നൂലെ ലൈറ്റ് ഔട്ടാ കണ്ടപ്പോ ഞാൻ തലയിറങ്ങിപ്പോയി മനോരമ സ്റ്റുഡിയോ അപ്പൊ ഇവന് കോട്ടും ഇതെല്ലാം ഉണ്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് സ്കിറ്റിൽ ഞാൻ ഒരു ന്യൂസ് വായിക്കേണ്ടതായിരുന്നു എനിക്ക് തണുത്തിട്ട് പോയി ഞാൻ ഇങ്ങനെ അവർ അറിഞ്ഞ് സംസാരിക്കും എന്തുവർക്കുള്ള ഒരു ഇതാണ് അപ്പൊ ഇവന് സംസാരമൊന്നുമില്ല ഫുള്ള് വാർത്ത വയ്ക്കണം ഞാൻ ഇവന് ആംഗ്യം അപ്പോഴത്തേക്കും കുഴപ്പമില്ല ഒരു പതിനഞ്ചായിരുന്നു പക്ഷെ നമുക്ക് തൃപ്തരല്ല നമ്മൾ ആ പതിനഞ്ചിലും തൃപ്തരല്ല എന്ന് വെച്ചാൽ സ്കിറ്റ് കൊള്ളില്ലായിരുന്നു നമുക്ക് ഇഷ്ടമല്ല ഇഷ്ടപ്പെട്ടില്ല കാരണം തട്ടിക്കൂട്ടുകൾ ജബർ ചിരി തുടങ്ങിയ നാലാമത്തെ എപ്പിസോഡ് ആയിരുന്നു നമ്മൾ ചെയ്തത് അപ്പം നമുക്ക് ഓക്കെ അല്ല അയ്യോ എത്രയും ചെയ്തില്ലായിരുന്നു ഇത് തന്നെയാണ് അപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര വിഷമമായി കാരണം വീട്ടിൽ നാട്ടിൽ വരണം ചാനലിൽ പോയെന്നൊക്കെ പറഞ്ഞു ഇത് എപ്പിസോഡ് ടിവിയിലും വരും കാണുമ്പോൾ ദാരിദ്ര്യം എന്ന് പറയുകയും ചെയ്യും പിന്നെ എപ്പിസോഡ് വന്നപ്പോൾ കുഴപ്പമില്ല എല്ലാവരും ചെറിയവരൊക്കെ സപ്പോർട്ട് ചെയ്തു എന്താ ആദ്യമായിട്ട് ഒരു ചാനലിലൊക്കെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞു പിന്നെ ഭയങ്കര വിഷമമായിരുന്നു കാരണം ഇനി വിളിക്കില്ല കാരണം പുതിയ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് മെമ്പർ ചിരി തുടങ്ങി പുതിയ കണ്ടസ്റ്റന്റുകൾക്കാണ് കൂടുതൽ അവസരങ്ങൾ ഒരിക്കലും വിളിക്കുന്നത് അപ്പം പെട്ടെന്ന് ഒരു ദിവസം വീണ്ടും വിളിച്ച് പിന്നെ അതൊരു വാശിയായി പോയി അടുത്തൊരു സ്കിറ്റ് ചെയ്യണം നല്ലൊരു സ്കിറ്റ് ചെയ്യണം കാരണം എപ്പിസോഡുകൾ കണ്ടപ്പോ നമുക്ക് അതിന്റെ പാറ്റേൺ മനസ്സിലായി ഇങ്ങനെയാണ് അങ്ങനെയാണ് നമ്മൾ വെടിവെച്ചങ്കോൽ വിലാസിനി എന്ന് പറയുന്നത് ഭയങ്കര ഹിറ്റ് ആയിരുന്നു അല്ലേ ഓക്കെ അത് ഈ വെടിവെച്ചങ്കോൽ വിലാസിനി എന്ന് പറയുന്ന ആന്റി ഉണ്ടോ ഉണ്ട് പക്ഷെ അതൊരു 10 എപ്പിസോഡ് കഴിഞ്ഞ ശേഷം ഇവനെ വയ്യാതായി ഹോസ്പിറ്റലിലായിട്ട് ഞാൻ ഇങ്ങനെ ഇളുത്തിലിരിക്കുന്നു ഇവനാണ് കൂടെ വന്നത് ഞാൻ ഇങ്ങനെ അടുത്ത ഡോക്ടറെ കാണിക്കാനായിരുന്നു അപ്പോൾ ആ വിലാസൻ അപ്പോൾ അവർ പറഞ്ഞു എങ്ങനെ വലിക്കായിരിക്കും ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു എന്ത് പറ്റി അല്ല ഇങ്ങനെ മെമ്പർ അടിക്കുകയല്ലേ അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം പറഞ്ഞു അത് ഇങ്ങനെ പല ആശ്രയിക്കുകയല്ലേ അപ്പോൾ പറഞ്ഞു ഞാനാരെന്നറിയാമോ ഞാൻ പറഞ്ഞു ആ ഇല്ല മനസ്സിലായില്ല ഞാൻ വിലാസൻ അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ തല എവിടെ അറിയാം എവിടെ വെച്ചാൽ കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല അങ്ങനത്തെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഇല്ല എന്തെങ്കിലും സ്ഥലപ്പേരും കൂടെ ഉൾപ്പെടുത്തി ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ വെടിവെച്ചോവില് അപ്പൊ നമ്മള് ആ സമയത്ത് തന്നെ അവിടെ ഉള്ള ഫൈമാരെ തന്നെ അപ്പൊ അങ്ങനെ ഒരാളില്ല പക്ഷെ വെടിവെച്ചോല് ഒരു സ്പോട്ടല്ല കൊറേ സമയത്താണ് പറഞ്ഞു എങ്ങനെ വലിക്കാതിരിക്കും ഉള്ള മെമ്പറെല്ലാം അടിച്ചോണ്ട് പോണല്ലോ അപ്പോഴാണ് പറഞ്ഞത് എന്റെ പേര് ഇതുപോലെയാണ് പിന്നെ കാരണം വീട്ടിൽ നിർത്തുന്നതാണ് ശരി സന്തോഷം പിന്നെ വിറ്റ് ദിവസമായപ്പോഴാണ് വെറുതെ വിളിച്ചു അവിടെ കൊല്ലം അങ്ങോട്ട് അവിടെ നിന്നൊക്കെ നമുക്ക് മെസ്സേജ് അല്ലെങ്കിൽ അയച്ചു പറഞ്ഞു അടിപൊളിയായിരുന്നു ടെലികാസ്റ്റ് വിറ്റ് ദിവസം ഉണ്ടായിരുന്നു അങ്ങനെയാണ് നമ്മൾ കണ്ടത് നമ്മള് പോലും അറിയാതെ വൈറലായി പാവാട വള്ളി വിളിച്ചത് പാവാട വള്ളി വിളിച്ച് എപ്പിസോഡ് ഇങ്ങനെ ഇരിക്കായിരുന്നു അപ്പോഴിങ്ങനെ വലിച്ചിരുന്നപ്പോ ഇവനും കണ്ടില്ല എന്റെ മുഖത്ത് നോക്കിയില്ല ഇവനും സ്കിറ്റ് കളിക്കുന്ന പരസ്പരം മുഖത്ത് നോക്കില്ല ചിരിക്കും അതുകൊണ്ട് ഇങ്ങനെ വലിച്ചിങ്ങനെ നിന്നപ്പോഴേ എനിക്ക് എന്ത് പണം നിങ്ങൾ മൊത്തം ചിരി ഈ ഫ്ലോർ മൊത്തം നസീറൊക്കെ പൊട്ടിച്ചിരിക്കും ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് ചിരിക്കുന്നത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ അടുത്ത ഡയലോഗ് പോലും മറന്നുപോയി അപ്പോഴാണ് ഞാൻ അവിടെ വെച്ചേ മഞ്ജു എന്ത് ചിരിക്കണേ അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു ബാക്കി കണ്ടന്റുകളൊക്കെ നിങ്ങൾ എങ്ങനെ വീട്ടിന്റെ അടുത്തുള്ളവരുടെ നോക്കി എങ്ങനെയൊക്കെ എടുക്കും അങ്ങനെയല്ല ഇപ്പൊ ആ വിലാസിനി എന്ന് പറഞ്ഞ സ്കിറ്റിന് ശേഷം എടുത്ത കണ്ടന്റുകൾ എന്ന് പറഞ്ഞ എല്ലാം ജോലിയാ സൗണ്ട്സ് പാചകപ്പുര പടക്കക്കട പൂക്കട അപ്പൊ അങ്ങനെയുള്ള ചെയ്താൽ മാത്രമേ അത് നമ്മള് നമ്മളെ സ്ലാങ്ങിലും അത് രാവുള്ളൊന്ന് തോന്നിയപ്പോഴാണ് അങ്ങനെ ചെയ്തു വന്നത് പിന്നെ ക്രിക്കറ്റിന്റെ ഇതും ചെയ്ത് അങ്ങനെ ഞാൻ പറയാൻ ഭയങ്കര ഫാസ്റ്റാണ് അവിടെയും വഴക്ക് പറയുന്നത് സംസാരിക്കുമ്പോഴേ ഒന്ന് മനസ്സിലാവില്ല ചിലതൊന്നും ഈ നാക്ക് കയറിയും കുടക്കും ഈ നാക്കിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന പാടെ എനിക്ക് തന്നെ അറിയാം ഇവനും കൂടെ നിൽക്കണുണ്ട് ചിലപ്പോൾ ഞാൻ പാസ്സായി പോയി ഇവനും കൂടെ പാസ്സായി തരും
ബാർബർ ഷോപ്പ് ഇല്ലാത്ത സമയത്ത് ആലോചിക്കും. അവധിയും കൂടെ ആണല്ലോ. അപ്പൊ ഇപ്പം സെക്കൻഡ് സീസണിൽ എങ്ങനെയാണ്? നിങ്ങൾ തന്നെയാണോ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, അതോ അവിടെ ഇപ്പം ഒരു രണ്ട് സ്കിറ്റ് മൂന്ന് സ്കിറ്റോളം ചെയ്ത് മൂന്ന് സ്കിറ്റ് ഇപ്പം ചെയ്തു ഓൾറെഡി. പക്ഷെ നമ്മൾ തൃപ്തരല്ല, കാരണം ഫസ്റ്റ് സീസൺ. അപ്പൊ നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റില്ലേ, നമ്മൾ ഓക്കേ അല്ല? നിങ്ങൾ അതങ്ങനെയല്ല, സ്കിറ്റിന് വേസ് നമുക്ക് ചെയ്തു, മെമ്പർ അടിച്ചു, ആത്മസംതൃപ്തി ഇല്ല. മെമ്പർ അടിച്ചെങ്കിൽ പോലും നമ്മൾ ഉള്ളതുകൊണ്ട് അത്രയും തൃപ്തി ഇല്ല. കാരണം ഫസ്റ്റ് സീസണ് ചെയ്തതോളം അവരിത് വന്നില്ല. എന്നുവെച്ചാൽ കാരണം ഫസ്റ്റ് സീസണിൽ കണ്ടോണ്ടെന്ന് പറയാൻ പിന്നെ വീണ്ടും ഒരു കാണുമ്പോ അവര് എന്തെങ്കിലും ആയി പോയി എന്നൊരു ചോദ്യം വരും. അങ്ങനെ വരും, സ്ഥിരം കാണുന്നവരും. സീസൺ തുടങ്ങി കുറച്ച് ഗ്യാപ്പ് വന്നപ്പോ തന്നെ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ ഇനി സീസൺ ടൂലില്ലേ, എന്താ വരാത്തത് എന്നൊക്കെ ചോദിച്ചു. അപ്പം സീസൺ ടൂ വരുമ്പോഴും നല്ല സ്കിറ്റുകൾ ചെയ്യണം അതിന്റെ. നിങ്ങൾ എങ്ങനെ സ്കിറ്റ് ഒക്കെ എഴുതി വെച്ച് പഠിച്ച് അങ്ങനെയാണോ അവതരിപ്പിക്കാറ്? അത് വായിക്കാതെ പഠിച്ചു കഴിഞ്ഞാലേ അതേപോലെ പറയണം. ഇപ്പൊ ഞാൻ ആ ഡയലോഗ് തന്നെ പറഞ്ഞില്ലെങ്കിൽ ഇപ്പം എനിക്ക് തെറ്റി കഴിഞ്ഞാൽ ഇവനും തെറ്റും. ആ ഡയലോഗ് ഒന്ന് മാറിക്കഴിഞ്ഞു ചെറിയൊരു നമ്മൾ ഈ പല ലിസ്റ്റ് എഴുതൂലേ, അതുപോലെ കൗണ്ടർ മാത്രം. ആ കൗണ്ടർ കഥ എന്റെ രീതിക്ക് ഞാൻ പറയും. അപ്പൊ പറഞ്ഞ അതിന് അവസാനമുള്ള സാധനം ഇവനും തുടക്കം ഇവൻ കയറി വരും. അങ്ങനെ അങ്ങനെ ചില സമയത്ത് പൊളിഞ്ഞിട്ടുണ്ട്, ഞാൻ ക്ലൈമാക്സിന്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കട എന്ന് പറഞ്ഞ സ്കിറ്റ് ചെയ്ത് ആ ഷെഡ്യൂൾ നമ്മൾ രണ്ട് സ്കിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു സ്കിറ്റ് ഓൾറെഡി പാക്കാണ്, അത് ചെയ്താണ് ഇപ്പം പെട്ടെന്ന് സെറ്റ് ചെയ്ത സ്കിറ്റ് ആയിരുന്നത്. അപ്പം സ്കിറ്റ് ചെയ്തപ്പോൾ മാഡം ഓക്കെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് ഫസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ട, അത് ഓൾറെഡി പഠിച്ചിരിക്കില്ല. അപ്പം ഇത് ലാസ്റ്റ് ദിവസം ഷൂട്ട് ആക്കിയത് എന്ന് പറഞ്ഞു. ലാസ്റ്റ് ദിവസം ഷൂട്ട് ചെയ്ത് സ്കിറ്റ് ഒക്കെ ഓക്കെ. അപ്പൊ ചെന്നപ്പോഴത്തേക്കും ആശ ഒരെണ്ണം പോയി, എന്റെ കയ്യിൽ പോയി. അപ്പൊ ഞാൻ ഇട്ട് കൊടുത്ത് അത് ഇതോട്ട് ഇട്ട് കൊടുത്ത് പറഞ്ഞതിന് ശേഷം ഞാൻ പറയേണ്ട സാധനം എല്ലാം ഇവനാ പറഞ്ഞു തിരിച്ചായി. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം പറഞ്ഞാൽ ക്ലൈമാക്സ് അടിക്കേണ്ടെങ്കിൽ ഞാനായിരിക്കണം. അപ്പൊ ഒരു സ്ഥലത്തെത്തിയപ്പം ബ്രേക്ക് വന്നിട്ട് ഒരു സാധനത്തിന്റെ മുകളില്
ഡയലോഗ് മറന്നിട്ട് സംസാരിക്കാതെ ക്യാമറ എല്ലാം വെട്ടിച്ച് ബൈക്കിന്റെ ഇടയിൽ ഞാൻ ഒളിച്ച് നമ്മള് ബൈക്ക് വർക്ക്ഷോപ്പിന്റെ സ്കിറ്റ് ആയിരുന്നു. എനിക്ക് കേബിളിന്റെ അടുത്തൊരു കേബിളുണ്ട്, ഈ കേബിൾ എടുത്താട, ഈ കൗണ്ടർ ആയിരുന്നു. അത് ചോദിക്കണം. അപ്പം ഇവന് മൂന്നാമത്തെ നല്ല സ്കിറ്റ് ആയിരുന്നല്ലേ, അവരൊക്കെ ഇരിക്കായിരുന്നു. നമ്മൾ ആദ്യം വരുമ്പോ കളിക്കുന്നു, നമ്മള് രണ്ടാമത്തെ നാലാമത്തെ സ്കിറ്റ് എന്താണ്. അപ്പോഴേ എനിക്ക് കേബിളിന്റെ കണക്ഷൻ കിട്ടില്ല, പക്ഷെ വർക്ക്ഷോപ്പിൽ പണിയും നടക്കുന്നു. ഡയലോഗ് മറന്ന് ഇങ്ങനെ നിർത്തിയില്ല, ഭയങ്കര പണിയായാലേ വർഷ ബൈക്കിൽ അതിന്റെ പണി കാണിക്കുന്നത്. ലാസ്റ്റ് ഇവന്റെ അടുത്ത് പറയാൻ വേണം. കമന്റ്സിൽ പറയാൻ ചെയ്തു പറഞ്ഞു കൊടുത്തല്ലേ, നമ്മൾ പറഞ്ഞുകൊടുത്തില്ല, ഇത് കേട്ട് കഴിഞ്ഞാൽ അവരെ ചെവിയിൽ എത്തുമെന്നുള്ളത്. ഓ, അതൊന്നും നിങ്ങൾക്ക് അറിയില്ല, ഈ ബാക്ക് ഡ്രോപ്പ് വെച്ചാൽ കേൾക്കും എന്നുള്ളതൊന്നും അറിയില്ല. നമുക്ക് സ്കിറ്റിന്റെ ഇതിന് നമ്മൾ അതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. അത് അവിടെ വേറൊരു സംഭവം നടന്നു, അവര് ആരെന്നറിയില്ല, രണ്ട് കണ്ടസ്റ്റന്റുകൾ ലാപ്പിൽ വെച്ചിരിക്കും. ഇത് ഓൺ ആയി കഴിഞ്ഞാൽ അവിടെ ഈ ഇന്റർവ്യൂ എടുക്കുന്നതിന് മുമ്പേ സംസാരിക്കും, ബാക്കിൽ നിന്ന് പോലെ സംസാരിക്കണം. എന്തോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, നീ സംസാരിക്കും, ഇങ്ങനെ ലാപ്പിരിക്കാൻ രണ്ടുപേർക്ക് ലാപ്പിലുണ്ട്, നീ സംസാരിക്കില്ലത് കേക്കും എന്ന് പറഞ്ഞിട്ട് ഈ ലാപ്പൽ പൊത്തി പിടിച്ചിട്ട് നീ ഇങ്ങനെ സംസാരിക്കില്ല, അവൾ ഇങ്ങനെ കേൾക്കും, അവളെ ലാപ്പൽ എടുക്കുക. ഇത് പൊത്തി പിടിച്ചിട്ട് മറ്റേന്റെ ലേപ്പലിന്റെ അടുത്ത് പറയണ, ആരത് ഇങ്ങനെ പറയില്ല, ലേപ്പലിൽ കൂടെ എല്ലാം കേൾക്കുന്നു. മനസ്സിലായല്ലോ പ്രേക്ഷകർക്ക്, എന്തായാലും മനസ്സിലായി കാണും. ഓക്കെ, ആ എന്നിട്ട് അപ്പൊ അങ്ങനെയാണ്. പിന്നെ അല്ലാതെ സ്റ്റേജ് ഷോസ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? ഇതിന് വന്നതിന് ശേഷമാണ് ആണോ? അതിന് മുമ്പ് സംസാരിക്കില്ല, അതെ ശരിയാ, സ്കിറ്റ് കളിക്കൂല നിങ്ങൾ, മറ്റേ ട്യൂൺ ഇട്ടിട്ട് റീൽസ് അതല്ലേ ക്ഷേത്രത്തിനോട് റെക്കോർഡ് സ്കിറ്റ് നമ്മൾ ഉല്ലാസേട്ടന്റെ അങ്ങനത്തെ അവരെ സ്കിറ്റുകളൊക്കെ ചെയ്തോണ്ട് ഇമിറ്റേറ്റ് ചെയ്യോ ഏതെങ്കിലും ട്രോളിന് വേണ്ടി തന്നതാ. അത് ഭയങ്കര ഇതാ, കാരണം അന്ന് റെക്കോർഡ് സ്കിറ്റ് കളിച്ചവരെ കൂടെ തന്നെ നമുക്ക് ഒരു സ്റ്റേജൊക്കെ വിമ്പ്രചേരി തന്നെ കാണാൻ പറ്റും. നമുക്കിപ്പോഴും അവരൊക്കെ വരുമ്പോഴേ സീനിയർ ആൾക്കാർ വരുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. വിമ്പ്രചേരി തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് നമ്മൾ ടി വിയിൽ കണ്ടോണ്ടിരുന്ന കോമഡി കളിച്ചോണ്ടിരുന്ന അവരെ കൂടെ ഒരു സ്റ്റേജിൽ ഒരു ദിവസം ഫുള്ള് ഒരു മത്സരവേദിയിൽ പോലും നിൽക്കുന്ന പോലെ നിൽക്കാൻ പറ്റിയതാണ് ഭയങ്കര. അതാണ് നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ എല്ലാരും റെക്കഗ്നൈസ് ചെയ്യും, എന്നിട്ട് വന്ന് പറയൂ വെടിവെച്ചാങ്കോവിൽ വിലാസിനിയല്ലേ. അത് തന്നെയാണ്, ശിവനറിയാം, ഇവ മൊത്തം മേക്കപ്പ് ഇങ്ങനത്തെ മിക്ക നോർമലായിട്ട് വരും. ഞാൻ എപ്പോഴും വിഗും അതും ഇതെല്ലാം വെച്ച് അങ്ങനെ വരുമ്പോ പിന്നെ ചില ഇങ്ങനെ നോക്കിയിട്ടേ. ആ അതല്ലേ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നല്ല ശ്രീത് ശിവപ്രസാദ്. എങ്ങനെ വേറെ അല്ലാതെ എന്തായിരുന്നു നിങ്ങൾ ചെയ്തോണ്ടിരുന്നതൊക്കെ? ഞാൻ സീലിംഗിന്റെ പെയിന്റിംഗ് അങ്ങനെയൊക്കെ. ഓരോ ജോലിയുടെ ഇടയിൽ ക്രിക്കറ്റ് കളിച്ചു, അതിന്റെ ഇടയിൽ കൂടെ പിന്നെ സ്കിറ്റ് ചെയ്തു, പിന്നെ ഇപ്പൊ കേറി വന്നു, ഇപ്പൊ വൈറലായി, ഇപ്പൊ ഇത് തന്നെയാണ് അല്ലേ. ഓക്കെ, അപ്പം ഈ ബമ്പർശ്ശേരി അല്ലാതെ വേറെ ഏതെങ്കിലും ഷോസ് ഒക്കെ ചെയ്യുമ്പോ എങ്ങനെയാണ് സ്കിറ്റൊക്കെ? ഇതിലുള്ളത് തന്നെയാണോ നിങ്ങൾ അതിലും ചെയ്യൂ? ഇതില് കട്ടിംഗ് ഒക്കെ വരും അല്ലേ?
ഓക്കേ അപ്പോൾ ഇപ്പോ ടിവി ഷോസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇനിയിപ്പോ ആക്ടിംഗ് ഇപ്പം ആക്ടിംഗ് ഓൾറെഡി ഇതിൽ ചെയ്യുന്നുണ്ട് അപ്പോൾ ആ ഒരു ആക്ടിംഗ് ഫീൽഡിലോട്ട് പോകാനായിട്ട് ഇപ്പോൾ സിനിമ സീരിയൽ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട് വെബ് സീരീസ് ആണ് ഇപ്പോൾ കൂടുതലും അങ്ങനെ എന്തെങ്കിലും ഒക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടോ ഇപ്പോൾ മാസത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഷൂട്ടുള്ളത് പിന്നെ അതിന്റെ ആ ഒരു ഇതിൽ തന്നെ നിൽക്കുന്ന പക്ഷെ തീർച്ചയായും ട്രിവാൻഡ്രം സ്ലാങ് വെച്ചിട്ടാണ് നിങ്ങൾ ഇപ്പൊ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് വേറെ ഏതെങ്കിലും ഇപ്പം ട്രിവാൻഡ്രം മാത്രമല്ലല്ലോ കേരളത്തിലുടനീളം ഉള്ള ഭാഷകളെല്ലാം പല പല സ്ലാങ്ങുകളാണ് അപ്പൊ അത് ഏതെങ്കിലും ഇനിയിപ്പോ ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ടോ അയ്യോ ട്രൈ നമ്മൾ ഇടയ്ക്ക് നമ്മൾ എറണാകുളം സംസാരിക്കുമ്പോൾ അവിടെ കൂടുതൽ എല്ലാ സ്ഥലത്തൊക്കെ വരും അപ്പൊ സംസാരിക്കുമ്പോ എന്ത് എന്ത് ചെയ്യാ എന്നൊക്കെ ചോദിക്കുമ്പോഴേ നമ്മള് നാട്ടിൽ പോകും കളിക്കാൻ വേണ്ടി പോകും അവിടെ പോയി എന്നിട്ട് എന്ത് ചെയ്യാ നീ അപ്പൊ ഉടനെ അവന്മാര് പഠിക്കണ്ട കളിയാക്കി കൊല്ലും കിളത്തി താറ്റി കൊല്ലും നിങ്ങൾ അവിടെ നിന്ന് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴും അവിടെ സംസാരിക്കുന്നത് നമുക്ക് ഓൾറെഡി അങ്ങനെ വരും നേരം നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ ഇവിടെ പോഞ്ചി വെള്ളം കുടിച്ച് നടക്കണ നിങ്ങൾ എന്തിനാണ് ഹോട്ടലിലൊക്കെ എന്നാ ചുമ്മാ പറയും എറണാകുളത്തേക്ക് ചായ എടുത്തിട്ട് ചേട്ടാ ഒരു ചായ എടുത്താലോ ചായ കുടിച്ചാലോ എന്നൊക്കെ ചോദിക്കും ചുമ്മാ ഇവിടെ വന്നിട്ട് പയ്യന്മാരോട് പറയുമ്പോ അമ്മ അയ്യേ ചായ കുടിച്ചാലോ ഇങ്ങനെയൊക്കെ കിട്ട കളിയാലോ ഇപ്പോ ബോഞ്ചി വെള്ളം എന്നൊക്കെ പറയുമോ ഇപ്പോഴും അവിടെയൊക്കെ നാരങ്ങവെള്ളം തന്നെയാണ് പറയുന്നത് പക്ഷെ കൂടുതലും നമ്മളിപ്പം ഈ ട്രിവാൻഡ്രം സ്ലാങ്ങിനെ ഒന്ന് അടിച്ചമർത്തി സംസാരിക്കുന്ന കൂട്ടത്തിലുണ്ടല്ലോ ബാക്കി ഇല്ലേ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ കാരണം ഇങ്ങനെയാണ് ഈ രാജമാണിക്യം സ്റ്റൈലിലാണ് ഇപ്പോഴും ഇവിടെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് പോകുന്നതുണ്ട് അപ്പം അങ്ങനെ ഉണ്ടോ അങ്ങനെ ഇല്ലല്ലോ നീ എന്നെ പാത്തിയാലേ അങ്ങനെ ഒരു നീട്ടലും നീട്ടലും താളം പോലെ ഇങ്ങനെ നമ്മളെ ഈ നെയ്ത്തിൽ പോലെ ടെക് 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 അതുപോലെ നീ എവിടെ പോയിട്ട് വന്ന് ഇങ്ങനെ ചില അങ്ങോട്ടൊക്കെ നമ്മളവിടെ പാറശാല കുറച്ച് ഏതാണ് അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് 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 മൊത്തം മാറും വേറെ ലെവലാണ് പക്ഷേ ആ ഒരു ലെവല് ആരടുത്ത് പറഞ്ഞാലും മനസ്സിലാവില്ല മിക്കവാറും കോഴിക്കോട് നിന്ന് വന്നവരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് നമ്മളൊക്കെ ആ ലെവലിൽ സംസാരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ ഉള്ളവരെ ഞാൻ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്
പിന്നിലുള്ള ആളും അല്ലായിരിക്കും. അല്ല അല്ല, അവരൊന്നും ചെയ്ത് ഉദ്ദേശിച്ചിട്ടേ ഇല്ല അതൊക്കെ. ഓക്കെ ഓക്കെ, അപ്പൊ ഇനി ഒരുപാട് ആക്ടിങ് ആ ഒരു ഫീൽഡിലോട്ടൊക്കെ പോട്ടെ. നിങ്ങളുടെയൊക്കെ സ്വപ്നം പോലെ സിനിമയിലും സീരിയലിലും വെബ് സീരീസിലും ഷോർട്ട് ഫിലിമിലും, ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടോ എന്തെങ്കിലും? നമുക്ക് അല്ല ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, കാരണം നമ്മൾ രണ്ടുപേരും ഓക്കെ പോരല്ലേ, ബാക്കിയുള്ളവരും അതിന്റെ ചെയ്യണം എന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലെല്ലാം നടക്കട്ടെ. നല്ലൊരു എന്താ പറയാ, കുറച്ചു നേരം ചിരിക്കാൻ പറ്റി, കുറെ കാര്യങ്ങൾ എനിക്കൊന്നും ചോദിക്കേണ്ടി വന്നില്ല. സത്യം പറഞ്ഞാൽ നന്നായിട്ട് ടോക്ക് ചെയ്യുന്ന ആൾക്കാരാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ട് ഒരുപാടൊന്നും ചോദിക്കേണ്ടി വന്നില്ല. പിന്നെ ചിരിയുടെ മാലപ്പടക്കം എന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ചിരിക്കാൻ പറ്റി, മാത്രമല്ല അവരും ഒരുപാട് ചിരിച്ചാണ് എന്നെ അടുത്ത് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു വൈബായിരുന്നു. ഇതുപോലെയുള്ള ഒരു സ്റ്റാർസുമായിട്ട് വീണ്ടും ഫൺ വിത്ത് സ്റ്റാറുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും താങ്ക് യു, താങ്ക് യു സോ മച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും എത്താം. അതുവരേക്കും ദിസ് ഇസ് മിയർ അൻഷ സൈനിങ്. Bye-bye.